പ്രവാസലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട. ഹോം ക്വാറന്റൈൻ നിയമങ്ങൾ ഭേദഗതി ചെയ്ത് അബുദാബി. കോവിഡ് പോസിറ്റീവായ രോഗികളുടെ സമ്പർക്കത്തിൽ വന്നവരുടെ ഹോം ക്വാറന്റൈൻ നിയമങ്ങളിൽ അബുദാബി എമർജൻസി ക്രൈസിസ് ആൻഡ് ഡിസാസ്റ്റർ കമ്മിറ്റി ഭേദഗതി വരുത്തി. സമ്പർക്കത്തിൽ വന്നയാൾ വാക്സിനേഷൻ നടത്തിയവരാണെങ്കിൽ 7 ദിവസത്തെ ക്വാറന്റൈൻ അനുഷ്ഠിക്കണം. 6ാമത്തെ ദിവസം ഇവർക്ക് PCR പരിശോധന നടത്തും. പരിശോധനയിൽ രോഗബാധയില്ലെന്ന് വ്യക്തമായാൽ ഇവർക്ക് സ്മാർട്ട് വാച്ച് ഒഴിവാക്കാവുന്നതാണ്. എന്നാൽ വാക്സിനേഷൻ എടുക്കാത്ത ആളാണ് സമ്പർക്കത്തിൽ വരുന്നതെങ്കിൽ 12 ദിവസത്തെ ഹോം ക്വാറന്റൈൻ അനുഷ്ഠിക്കണം. 11ാമത്തെ ദിവസം PCR പരിശോധന ഉണ്ടായിരിക്കും. പരിശോധനയിൽ രോഗബാധ ഇല്ലെന്ന് വ്യക്തമായാൽ ഇവർക്ക് സ്മാർട്ട് വാച്ച് ഒഴിവാക്കാവുന്നതാണ്. രോഗികളുമായി സമ്പർക്കത്തിൽ വരികയും ക്വാറന്റൈൻ പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തവർക്ക് സൗജന്യ വാക്കിൻ PCR ടെസ്റ്റ് നടത്തുന്നതിനും സ്മാർട്ട് വാച്ച് നീക്കം ചെയ്യാനും സൈഡ് ഫോർട്ട് മഫ്രാക് ഹോസ്പിറ്റൽ, അഡനെക് അൽലൈൻ കൺവെൻഷൻ സെന്റർ, അൽ കുസൈസി, അൽ ദാഫ്രയിലെ മദീനത്ത് സായിദ് എന്നിവിടങ്ങളിലെ കോവിഡ് 19 പ്രൈം അനേസ്മെന്റ് സെന്ററുകളിലും അൽ ദാഫ്രയിലെ എല്ലാ സഹ ആശുപത്രികളിലും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. റദ്ദാക്കിയ ടിക്കറ്റുകളുടെ തുക തിരികെ നൽകുമെന്ന് ഫ്ലൈ ദുബായ്. സൗദിയിൽ നിന്നും UAE വിമാന സർവീസുകൾ നിർത്തിവെച്ച സാഹചര്യത്തിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് പണം തിരികെ നൽകുമെന്ന് ഫ്ലൈ ദുബായ്. പണം തിരികെ ലഭിക്കാത്തവരോ ഇപ്പോൾ ആവശ്യമില്ലാത്തവരോ ഉണ്ടെങ്കിൽ അവർക്ക് പിന്നീട് യാത്ര ചെയ്യാനുള്ള സൗകര്യമൊരുക്കുമെന്നും ഫ്ലൈ ദുബായ് അധികൃതർ പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് 0079601600544445 എന്ന നമ്പറിൽ വിളിക്കുക. 15 ലക്ഷം പ്രവാസികൾ മടങ്ങിയെത്തി. കേരളം കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിൽ. കോവിഡ് കാലത്ത് കേരളത്തെ കാത്തിരിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെന്ന് റിപ്പോർട്ട്. കോവിഡ് വ്യാപനത്തിൽ പശ്ചാത്തലത്തിൽ ലക്ഷക്കണക്കിന് പ്രവാസികൾ നാട്ടിൽ തിരിച്ചെത്തിയതോടെ പണമൊഴുക്ക് നിശ്ചലമാകുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം 10 ലക്ഷത്തോളം ആളുകളാണ് തൊഴിൽ നഷ്ടമായവരുടെ പട്ടികയിലുള്ളത്. പ്രവാസി നിക്ഷേപത്തെ വലിയ രീതിയിൽ ആശ്രയിക്കുന്നതാണ് കേരളത്തിന്റെ സമ്പദ്ഘടന. വാണിജ്യ വ്യവസായ നിക്ഷേപങ്ങൾ, സഹകരണ നിക്ഷേപം, റിയൽ എസ്റ്റേറ്റ്, നിർമ്മാണ മേഖല എന്നിവയിൽ പ്രവാസി നിക്ഷേപം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ വിദേശത്തു നിന്നും കോവിഡ് കാലത്ത് നാട്ടിൽ തിരിച്ചെത്തിയത് 15 ലക്ഷത്തോളം ആളുകളാണ്. നാട്ടിൽ തിരിച്ചെത്തിയവരിൽ എത്ര പേർക്ക് വിദേശത്തേക്ക് തിരിച്ചു പോകാൻ കഴിയുമെന്ന് വ്യക്തമായിട്ടില്ല. തിരിച്ചെത്തിയവരിൽ ഭൂരിഭാഗവും നാട്ടിൽ സാമ്പത്തിക നില ഭദ്രമല്ലാത്തവരാണ്. തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നതിനൊപ്പം സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വൻ ഇടിവുണ്ടാകുന്നത് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഏകയാത്രക്കാരനായി മലയാളി ഷാർജയിലെത്തി. നാട്ടുകാരുമായി സൊറ പറഞ്ഞിരിക്കാനായില്ലെങ്കിലും അദ്ദേഹം കോഴിക്കോട് നിന്ന് പറത്തിയ വിമാനത്തിൽ ഏകയാത്രക്കാരനായി മലയാളി ഷാർജയിലെത്തി. ദുബായിൽ വ്യാവസായികയും സാമൂഹിക പ്രവർത്തകനുമായ കണ്ണൂർ തലശ്ശേരി പാനൂർ കടവത്തൂർ സ്വദേശി PK ഇസ്മായിൽ പൊട്ടങ്കണ്ടിയാണ് യാത്രക്കാരൻ. വിമാനത്തിന്റെ പൈലറ്റ് കണ്ണൂർ മട്ടന്നൂർക്കാരനായ ബിനിയും. വിമാനത്താവളത്തിലെത്തി ബോർഡിംഗ് പാസ് കിട്ടിയ ശേഷമാണ് താൻ മാത്രമേ യാത്രക്കാരനായുള്ളൂ എന്ന് അറിഞ്ഞതെന്ന് ഇസ്മായിൽ പറഞ്ഞു. അപ്പോൾ ടെൻഷൻ ഒന്നും തോന്നിയില്ല. കോക്പിറ്റിൽ നിന്നും പുറത്തിറങ്ങിയപ്പോഴാണ് പൈലറ്റ്മാരിൽ ഒരാളായ ബിനിയെ പരിചയപ്പെടാൻ സാധിച്ചത്. കൂടാതെ 4 എയർ ഹോസ്റ്റസ്മാരുണ്ടായിരുന്നു. കോവിഡ് നിയന്ത്രണങ്ങളുടെ ഭാഗമായുള്ള യാത്രാ വിലക്കിൽപ്പെട്ട് കമ്പനിയുടെ മീറ്റിംഗുകളിൽ പങ്കെടുക്കാനാകാതെയും ഇടപാടുകൾ നടത്താൻ സാധിക്കാതെയും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നാട്ടിൽ കഴിയുകയായിരുന്നു അൽമദീന ഗ്രൂപ്പിന്റെ ഡയറക്ടറും ദുബായ് KMCCC സംസ്ഥാന കമ്മിറ്റി ട്രഷററുമായ ഇസ്മായിൽ. ഗോൾഡൻ വിസയ്ക്കുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിരുന്നെങ്കിലും നാട്ടിലായതിനാൽ വിസ സ്റ്റാമ്പ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. കമ്പനിയുടെ CEO അസീസ് പാലേരിയുടെ ശ്രമഫലമാണ് കോസ്മോ ട്രാവൽസ് മുഖേന പ്രത്യേക അനുമതി സംഘടിപ്പിച്ചാണ് യാത്ര സാധ്യമാക്കിയത്. ഈ മാസം 3-നാണ് യാത്രാനുമതി തേടി അപേക്ഷ നൽകിയത്. 8000 ദിർഹമാണ് ആകെ ചെലവ്. ഷാർജയിൽ 10 ദിവസത്തെ ക്വാറന്റൈൻ നിർബന്ധമായതിനാൽ ഇപ്പോൾ വീട്ടിലിരുന്നാണ് ഇസ്മായിൽ ബിസിനസ് കാര്യങ്ങൾ നടത്തുന്നത്. UAE യാത്രാ നിരോധനം. ചോദ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ് എമിറേറ്റ്സ് കോൾ സെന്ററുകൾ. കോവിഡ് 19 കൊറോണ വ്യാപനത്തെ തുടർന്ന് ചില രാജ്യങ്ങളിൽ നിന്ന് UAE ഇൻകമിംഗ് പാസഞ്ചർ ഫ്ലൈറ്റുകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നതിനാൽ ഉപഭോക്തൃ സേവന കേന്ദ്രങ്ങളിലേക്ക് ചോദ്യങ്ങൾ ഒഴുകുകയാണ്. യാത്രയുമായി ബന്ധപ്പെട്ടല്ലാത്ത കോളുകളാണെങ്കിൽ പിന്നീട് തിരികെ വിളിക്കൂ എന്ന് എമിറേറ്റ്സ് ഉപഭോക്താക്കളോട് അഭ്യർത്ഥിച്ചു. ഞങ്ങളുടെ കോൺടാക്ട് സെന്ററുകളിലേക്ക് പ്രതീക്ഷിച്ചതിൽ കൂടുതൽ കോളുകൾ ലഭിക്കുന്നുണ്ട്. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ കോളുകൾ യാത്രയുമായി ബന്ധപ്പെട്ടതല്ലെങ്കിൽ ദയവായി പിന്നീട് വിളിക്കുക, എയർലൈൻ പറഞ്ഞു.
കോവിഡ് 19 നിയന്ത്രണങ്ങൾ കാരണം നിങ്ങളുടെ ഫ്ലൈറ്റ് റദ്ദാക്കപ്പെടുകയാണെങ്കിൽ റൂട്ടിൽ സസ്പെൻഷനുകൾ ബാധിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ റീബുക്കിംഗിനായി നിങ്ങൾ ഞങ്ങളെ ഉടനെ വിളിക്കേണ്ടതില്ല ഫ്ലൈറ്റുകൾ പുനരാരംഭിക്കുമ്പോൾ ഞങ്ങളുമായി ബന്ധപ്പെടുക അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ യാത്രാ പദ്ധതികൾ തയ്യാറാക്കാൻ ഓഫീസ് ബുക്കിംഗ് എയർലൈൻ കൂട്ടിച്ചേർത്തു യുഎഇയിൽ കാണാതായ ഇന്ത്യൻ ബാലന്റെ മൃതദേഹം അയൽവാസിയുടെ കാറിൽ കണ്ടെത്തിയ സംഭവം വ്യക്തത വരുത്തി അധികൃതർ ഷാർജയിൽ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ 8 വയസ്സുകാരനായ ഇന്ത്യൻ ബാലന്റെ മരണത്തിന് പിന്നിൽ ദുരൂഹതയില്ലെന്ന് പോലീസ് പറഞ്ഞു അൽ നസേരിയിൽ നിന്ന് ജൂൺ 27 കുട്ടിയെ കാണാതായത് പിന്നീട് അയൽവാസിയുടെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു കളിക്കുന്നതിനിടെ കുട്ടി കാറിൽ പ്രവേശിക്കുകയും അറിയാതെ അതിനുള്ളിൽ പെട്ടുപോകുകയുമായിരുന്നെന്ന് ഷാർജ പോലീസിന്റെ ഫോറൻസിക് ഡിവിഷനിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞു മണിക്കൂറുകളോളം വാഹനത്തിൽ പെട്ടുപോയതിനാൽ ശ്വാസം മുട്ടലും ചൂടുമൂലമാണ് കുട്ടി മരിച്ചത് കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു അൽഗർബ് പോലീസ് സ്റ്റേഷനിലാണ് കുട്ടിയെ കാണാതായതായി കുടുംബം പരാതി നൽകിയത് വാഹനത്തിൻ്റെ ഉടമ വാതിൽ പൂട്ടിയിട്ടില്ലായിരുന്നെന്നും കളിക്കുന്നതിനിടെ കുട്ടി കാറിൽ കയറുകയായിരുന്നെന്നും പോലീസ് പറഞ്ഞു വാതിൽ അടച്ച ശേഷം കാറിൽ നിന്നിറങ്ങാൻ കുട്ടിക്ക് കഴിഞ്ഞില്ല ഇനിയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കുന്നതിന് മാതാപിതാക്കൾ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കണമെന്നും അധികൃതർ പറഞ്ഞു